ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും കുടംപുളി ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഇൻസ്റ്റൻറ്റ് പിസ്സ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും 3 മിനിറ്റും കൊണ്ട് മൈക്രോവേവിൽ എങ്ങനെ അടിപൊളിയായിട്ടൊരു പിസ്സ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഈസ്റ്റ് ഒന്നും വേണ്ട, പ്രൂഫിങ്ങിനൊന്നും വെക്കേണ്ട, നമുക്ക് ഡവ് അങ്ങനെ വളരെ എളുപ്പത്തിൽ വെറും 3 മിനിറ്റും കൊണ്ട് നമുക്ക് ഈ പിസ്സ റെഡിയാക്കി എടുക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുത്തു. ഇതൊരു ചെറിയ പിസ്സയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിലേക്ക് ഞാൻ 1/2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ 1/2 കപ്പ് മൈദയുള്ള ഞാൻ എടുത്തു. ഇനിയും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂണോളം പഞ്ചസാര, ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഞാൻ ആക്ച്വലി തൈര് ഒരു 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിരുന്നു. അത് പക്ഷേ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. അതുകൊണ്ട് ആരും മറക്കല്ല, ഒരു 1/4 കപ്പ് തൈര് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടിയിൽ. അങ്ങനെ എന്നിട്ട് അതിനെ കുഴച്ചെടുക്കണം. ഒരുമിച്ച് ഒരിക്കലും ഒഴിക്കില്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പം 1/4 കപ്പ് തൈര് ഒഴിച്ച് കുഴച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. വീണ്ടും നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നന്നായിട്ട് അതിനെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഡൗ റെഡിയായി കഴിഞ്ഞു. ഇനി ഡൗവിനെ നമുക്ക് പ്രൂഫിങ്ങിനൊന്നും വെക്കണ്ട, നമുക്ക് നേരെ പിസ്സ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് മൈക്രോവേവബിൾ സേഫ് ആയിട്ടുള്ളൊരു പ്ലേറ്റ് ഞാൻ എടുത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് വെജിറ്റബിൾ ഓയിൽ തന്നെയാണ്. അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഞാൻ അതിനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തു. ഇനിയും എടുത്ത് വെച്ചിരിക്കുന്ന ഡൗ നമുക്ക് അതിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് പരത്താം. കൈവച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തിയാൽ മതി. നമ്മൾ സാധാരണ ഇലയുടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പരത്തത്തില്ല എന്ന് പറഞ്ഞ പോലെ പരത്തി അങ്ങ് എടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ അതിനെ അങ്ങ് പരത്തിയെടുക്കുകയാണ്. അങ്ങനെ ഒത്തിരി കട്ടിക്ക് വേണ്ട, വളരെ കട്ടി കുറച്ച് നമ്മൾ അടയുടെയൊക്കെ പരുവത്തിൽ തന്നെയാണ്. ആ ഒരു പരുവത്തിൽ വളരെ കട്ടി കുറച്ച് നമുക്ക് പരത്തി ഇങ്ങനെ എടുക്കാം. അപ്പോൾ അങ്ങനെ പിസ്സയുടെ ബേസ് റെഡിയായി. ഇനി നമുക്ക് ഇതിനൊരു ഫോർക്ക് വെച്ചിട്ട് കുത്തി എല്ലായിടവും ഒന്ന് കുത്തി കൊടുക്കാം. നന്നായിട്ട് അകമൊക്കെ നന്നായിട്ട് വേകാൻ വേണ്ടിയാണത്. അപ്പം ഞാൻ എല്ലായിടവും ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തു. ഇനി സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്, ഒരു ഷേപ്പ് വരാൻ വേണ്ടി. ഞാൻ മൊത്തം അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. നമുക്കിതിനെ 1 മിനിറ്റ് മൈക്രോവേവ് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 1 മിനിറ്റ് കഴിഞ്ഞ് വെളിയിലെടുത്തു. കണ്ട നല്ല പഫപ്പായി വന്നിട്ടുണ്ട്. ബേസ് നന്നായിട്ട് കുക്കായി. ഇനി നമുക്കതിന് പിസ്സ സോസും ഒക്കെ വെച്ച് ചീസും ഇട്ട് ടോപ്പിങ്സൊക്കെ ഇട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇത് പിസ്സ സോസാണ്. പിസ്സ സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള ടൊമാറ്റോ കെച്ചപ്പോ എന്തായാലും മതിയാവും. പിസ്സ സോസ് തന്നെ വേണം, നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അത് ഞാൻ സ്പ്രെഡ് ചെയ്യുകയാണ്. അപ്പം എല്ലായിടത്തും അങ്ങനെ സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത ചേർത്ത് കൊടുക്കണം. ഞാൻ ചീസാണ് ഇട്ട് കൊടുക്കാൻ പോണത്. അങ്ങനെ ചീസ്, ഇത് മൊസറല്ല ചീസാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചീസ് ഞാൻ ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തത് എൻ്റെ ടോപ്പിങ്സ്. ഇപ്പം ഞാൻ ഒണിയനാണ്, എന്താണ് നമ്മുടെ കയ്യിലുള്ള ടോപ്പിങ്സ്. ഇപ്പോൾ ഒണിയനും ക്യാപ്സിക്കവും ഒലിവ്സും ഒക്കെയാണ് ഞാൻ വെക്കാനായിട്ട് പോണത്. ഇതൊരു വെജ് പിസ്സയാണ്. നിങ്ങൾക്ക് ചിക്കൻ പിസ്സ വേണം, ചിക്കൻ കുക്ക് ചെയ്തിട്ട് എൻ്റെ ടോപ്പിങ്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഈവൻ പനീർ യൂസ് ചെയ്യാം. നല്ലൊരു കളർഫുൾ പിസ്സ ആക്കാൻ വേണ്ടി ഞാൻ റെഡും ഗ്രീനും ക്യാപ്സിക്കം യൂസ് ചെയ്യുന്നു. പിന്നെ കുറച്ച് ഒലിവ്സും കൂടെ വെച്ചിട്ടാണ് ഞാനിതിനെ ടോപ്പിങ്സ് ഫില്ല് ചെയ്യണത്. അങ്ങനെ ഓൾമോസ്റ്റ് ടോപ്പിങ്സ് ഒക്കെ വെച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇനിയും പിസ്സ ഇനിയും 2 മിനിറ്റും കൂടെ നമുക്ക് മൈക്രോവേവ് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 2 മിനിറ്റ് കഴിഞ്ഞു. ദാണ്ട് നമ്മുടെ പിസ്സ ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ചീസൊക്കെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് ചാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതിപ്പോൾ ഞാൻ ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇറ്റാലിയൻ സ്പൈസ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. ഞാനിപ്പോൾ ഇത് 2 ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതിനെ നമ്മളൊരു 3 to 5 മിനിറ്റ്സോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊരു 5 മിനിറ്റ്സോളം ഒന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. 5 മിനിറ്റ്സ് കഴിഞ്ഞു. ഞാൻ ഇപ്പം ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, എത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ വെറും ഒരു മാക്സിമം നമുക്കെല്ലാം ഉണ്ടാക്കാൻ പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമും കുക്കിംഗ് ടൈമും എല്ലാം കൂടെ ഒരു മാക്സിമം 10 മിനിറ്റ്സ് മതിയോ നമുക്ക് ഈ പിസ്സ ഉണ്ടാക്കാനായിട്ട്. അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിസ്സയാണ്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ പിസ്സയെ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.